റിഗാർഡിങ് ലിപ്പ് റിഡക്ഷൻ, അതായത് തടിച്ച ചുണ്ടുകളായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഭയങ്കരമായിട്ട് തടിച്ചിട്ട് ഫ്രണ്ട്സ് കളിയാക്കി അങ്ങനെ ലിപ്പിൻ്റെ സൈസ് കുറയ്ക്കണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ചിലർ സൈസ് മാത്രമായിരിക്കും, ചിലർക്ക് അതിൻ്റെ ഷേപ്പും കുറച്ച് ബെറ്റർ ആക്കണം എന്ന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വാട്ട് ക്യാൻ വി ഓഫർ ഫോർ ദം? അഗൈൻ ലിപ്പ് റിഡക്ഷൻ പ്രൊസീജിയേഴ്സ് ഉണ്ട് വെയർ വി ക്യാൻ ബ്രിങ് ഡൗൺ ദ സൈസ്. ഈ ലിപ്പ് എന്ന് പറയുന്ന ഒരു ബൾക്കി ടിഷ്യൂ, അതായത് നമ്മൾ ഈ കാർട്ടൂൺ പോലെ വരയ്ക്കുമ്പോൾ ഒരു ബൾക്കി നേച്ചർ ഓഫ് ദ ടിഷ്യൂ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആൻഡ് അത് നമ്മളെ ഫങ്ഷൻ അഫക്റ്റ് ചെയ്യുന്നില്ല. ഒരു ഹീലിംഗ് ടൈം ഉണ്ട്, ബട്ട് ആഫ്റ്റർ ദാറ്റ് നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും ചുണ്ടിൻ്റെ ഇതിൽ. നമ്മൾ എടുക്കുന്നത് വി റിമൂവ് പാർട്ട് ഓഫ് ഈ റെഡ് ലിപ്പ് എന്ന് പറഞ്ഞ കാണുന്ന ഈ ഭാഗവും അതെ. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു ചെറിയ സ്ട്രിപ്പ് ഓഫ് ഓർബിക്കുലാരിസ് പറഞ്ഞ മസിലും എടുത്ത് കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റിച്ച് ലൈൻ ഉണ്ടാവും, അത് സ്റ്റിച്ച് ഇടുന്നത് തന്നെ അലിഞ്ഞു പോകുന്ന അബ്സോർബിൾ സ്റ്റിച്ച് ആയിരിക്കും. അപ്പോൾ ഇതിനൊരു 10 ദിവസം ആകുമ്പോൾ തന്നെ ആ സ്റ്റിച്ചൊക്കെ സാധാരണ അലിഞ്ഞു പോകാറാണ് പതിവ്. ആൻഡ് ദ ഷേപ്പ് ഈസ് മച്ച് ബെറ്റർ. ആൻഡ് ആ സ്കാറും കാണണ്ട, കാരണം ഓൾറെഡി ലിപ്പിൽ ചുണ്ടിൽ കുറേ ഇങ്ങനത്തെ വരകളൊക്കെ ഉള്ള ഗ്രൂവ്സ് ഒക്കെ ഉള്ളത് കാരണം ഈ സ്കാർ അങ്ങനെ തുറന്നാൽ പോലും അങ്ങനെ കാണാറില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഒരു റിവേഴ്സ് കാര്യമാണ് ലിപ്പ് ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പോൾ ചിലർക്ക് ആ ഒരു ലിപ്പ് ഷോ മേ നോട്ട് ബി ഇനഫ്, വളരെ തിന്നായിരിക്കും. ആൻഡ് ആ ഒരു പൗട്ട് ചിലപ്പോൾ അവർക്ക് ഡിസയർ ചെയ്ത ഒരു ഡെഫിനിഷൻ കിട്ടുന്നില്ലായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ഒരു ലിപ്പ് ലിഫ്റ്റ് പ്രൊസീജിയർ ക്യാൻ ബി ഡൺ. അതും ഒരു ഹിഡൻ ഇൻസിഷൻ വഴി ആയിരിക്കും നമ്മളത് ചെയ്യുന്നത്. ലിപ്പ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വി റിഡ്യൂസ് ദ ലെങ്ത് ഓഫ് ദ ലിപ്പ്. അതെ. ഇവിടുത്തെ ഈ സ്കിന്നിന് ലെങ്ത് കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ മേൽചുണ്ട്, ഇപ്പോൾ തിന്നായ മേൽചുണ്ടൊക്കെ ആണെങ്കിൽ അതിൽ ഫില്ലറോ ഫാറ്റോ ഒന്നും ഇഞ്ചെക്ട് ചെയ്യാണ്ട് തന്നെ ഇത് പൊക്കുമ്പോൾ ആ ലിപ്പ് കുറച്ചും കൂടി ഇവേർട്ടായിട്ട് തുറന്നിങ്ങനെ വന്ന് അതിൻ്റെ ബൾക്ക് കൂടുന്ന പോലെ തോന്നും, കുറച്ചും കൂടി പൗട്ടിങ് ലുക്ക് കിട്ടുന്നതാണ്. ആൻഡ് ഓൾ ദീസ് സർജറീസ് ആർ ലൈക്ക് ലോക്കൽ അനസ്തീഷ്യ ചെയ്യുന്ന ചെറിയ പ്രൊസീജിയേഴ്സാണ്, ഒരു മേജർ അനസ്തീഷ്യ കൊടുത്ത് ചെയ്യേണ്ട പോലത്തെ പ്രൊസീജിയേഴ്സ് അല്ല. ആൻഡ് ഇതെല്ലാം ഓൾ ഓഫ് ദിസ് ക്യാൻ ബി ഡൺ ആസ് എ ഡേ കെയർ സെറ്റിംഗ് ഓൾസോ. ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ ആവശ്യം വരുന്നില്ല. ആൻഡ് ദ എഫക്റ്റ് ഓഫ് ദിസ് സർജറീസ് ആർ ഓൾ പെർമനൻറ്റ്. പിന്നെ നമ്മൾ അത്ര എടുത്തു കളഞ്ഞാൽ പിന്നെ തിരിച്ചടിച്ചു വരുന്ന ചാൻസ് വളരെ കുറവാണ്. നമ്മുടെ മുഖത്തിലെ ഏറ്റവും സെൻറ്ററായ സ്ട്രക്ചറാണ് മൂക്ക്. നമ്മൾ ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്ക് കാണാം അവരുടെ കണ്ണ് പോകും നമ്മുടെ കണ്ണിലേക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടി ഷേപ്പ് നമ്മുടെ കണ്ണിലും മൂക്കിലേക്കാണ് അവരുടെ മെയിനായിട്ട് സൈറ്റ് വിഷൻ പോകുന്നത്. അപ്പോൾ നോസ് പ്ലേസ് എൻ ഇമ്പോർട്ടൻറ്റ് പാർട്ട് ഇൻ ദ ഹാർമണി ഓഫ് ദ ഫേസ്. അപ്പോൾ നോസിന് പല ഇഷ്യൂസായിട്ട് ആൾക്കാർ വരാറുണ്ട്. വി ഗെറ്റ് പീപ്പിൾ ഹു വാണ്ട് ദ നോസ് ടു ബി മെയ്ഡ് ബിഗ്ഗർ, സ്മോളർ, നാരോവർ, വൈഡർ, ഷോർട്ടർ, ലോങ്ങർ, കുറേ വളരെ വേരിയസ് നീഡ്സാണ് മൂക്കിൽ ആൾക്കാരുടെ ഡിമാൻഡ്സായിട്ട് വരുന്നത്. അപ്പോൾ ഇറ്റ്സ് ഓൾ കോൾഡ് റൈനോപ്ലാസ്റ്റി. ഇതെല്ലാം എല്ലാത്തിനും റൈനോപ്ലാസ്റ്റി എന്ന അമ്പല ടേമിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ലെറ്റ്സ് സേ ഏറ്റവും കോമൺ ആയിട്ട് സപ്പോസ് നമ്മൾ കാണുന്ന ഒന്നായിരിക്കാം ഒരു ഹംപ് നോസ്, മൂക്കിങ്ങനെ പൊങ്ങി നിൽക്കുന്നു ആൻഡ് അറ്റ ഇങ്ങനെ ഡ്രൂപ്പിംഗ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ വിൽ സ്റ്റാർട്ട് വിത്ത് ദാറ്റ്. വാട്ട് ക്യാൻ ബി ഡൺ ഇൻ ദാറ്റ്? വാട്ട് ഈസ് റൈനോപ്ലാസ്റ്റി എന്താണെന്നും ഇതിനെന്താ ചെയ്യാൻ പറ്റുന്നത് പറയാമോ? റൈനോപ്ലാസ്റ്റി ബേസിക്കലി നമ്മുടെ മൂക്കിൻ്റെ ഷേപ്പും ആൻഡ് ഫങ്ഷൻ ഓൾസോ ഇമ്പ്രൂവ് ചെയ്യുന്ന പ്രൊസീജിയേഴ്സാണ്, സർജിക്കൽ പ്രൊസീജിയേഴ്സാണ് റൈനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ഓൾ ടൈപ്സ് ഓഫ് നേസൽ ഷേപ്സ് ക്യാൻ ബി ചേഞ്ച്ഡ് ഇൻ ടു വാട്ട് വി വോണ്ട് എന്നുള്ളത്, ടു ഡിപ്പെൻഡിങ് ഓൺ ഈച്ച് പേഴ്സൺസ് അനാറ്റമി. ഓഫ് കോഴ്സ് അതെ, നമുക്കിപ്പോൾ വി കാൺ മേക്ക് എവറി നോസ് ഇൻ ടു ദി പെർഫെക്റ്റ് ടെക്സ്റ്റ് ബുക്ക് നോസ്, നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് കാര്യങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ തിക്നെസ് ഓഫ് അവർ സ്കിൻ, ഇപ്പോൾ നമ്മളുടെ സൗത്ത് ഇന്ത്യൻ സ്കിൻ ഈസ് നോട്ട് ദ സെയിം ആസ് ഒരു വെസ്റ്റേൺ ഓർ ഒരു സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ചൈനീസ് സ്കിൻ പോലൊന്നും അല്ല. തിക്നെസ് ഓഫ് സ്കിൻ എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ അണ്ടർലൈങ് നമ്മൾ ആ സ്ട്രക്ചേഴ്സ് എടുത്ത് കാണണമെങ്കിൽ തിന്നർ സ്കിന്നിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. നമ്മുടെ സ്കിൻ കുറച്ചും കൂടി ഓയിലി ആൻഡ് തിക്കാണ്, സെബേഷ്യസ് ആണ്. അതെ. അപ്പോൾ ആ തിക്നെസ്, ഇപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ഷാർപ്പ് ഡിഫൈൻ സാധനം ഉണ്ടാക്കിയാലും ഓപ്പറേഷൻ കഴിഞ്ഞ് ആ സ്കിൻ വെച്ചത് തിരിച്ച് കവർ ചെയ്യുമ്പോൾ സ്കിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് അത് പുറത്തേക്ക് കാണുന്നത് അത് അത്രത്തോളം കുറയും. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിഫൈൻഡ് ആയിട്ട് നമുക്ക് മലയാളികളിൽ നോസ് ഉണ്ടാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ബട്ട് എന്നാൽ പോലും വി ഗെറ്റ് വെരി ഗുഡ് റിസൾട്ട്സ് വിത്ത് നമ്മുടെ ഓരോ പേഷ്യൻറ്റിന് നോക്കിയിട്ട് അതനുസരിച്ച് വി ക്യാൻ ഇംപ്രൂവ് ഓൺ ദാറ്റ് ലാർജ്ലി. അപ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പാലത്തിനാണ് ഹംപ് നോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹംപ് ക്യാൻ ബി ഏതർ കാർട്ടിലേജ്, അതായത് ഈ മടക്കാൻ പാൽ. പറ്റുന്ന ആ. ആ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ മോൾ ഭാഗമാണെങ്കിൽ ബോൺ ആയിരിക്കും. എല്ലാം. വാട്ട് യു ഡു ഫോർ ദാറ്റ്? നമുക്കത് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അത് റെഡ്യൂസ് ചെയ്തിട്ട് നമുക്ക് അതിന് പുതിയൊരു സ്ട്രക്ചർ പോലെ മുകളിൽ കൊടുക്കാൻ പറ്റും. ആ എല്ല് നമ്മൾ ട്രിം ചെയ്ത് കളഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യാൻ പറ്റും. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ ആ പുതിയൊരു പ്രൊജക്ഷൻ കൊടുക്കും ആ മൂക്കിന്. സോ ദാറ്റ് വി ഗെറ്റ് നമ്മളത് എടുത്തു കളഞ്ഞാൽ അവിടെ ജസ്റ്റ് ഒരു ഹോളോ പോലെ ഏരിയ ആയിട്ടാവും. ദാറ്റ് ഈസ് നോട്ട് അക്സെപ്റ്റബിൾ. Open നമ്മൾ roof എന്ന് പറയും. അതെ, ഓപ്പൺ റൂഫ്. അപ്പോൾ അത് നമ്മൾ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ താഴോട്ടുള്ള പ്രൊജക്ഷൻ, ആ ഭാഗത്തുനിന്ന് മേളിൽ നിന്നുള്ള താഴോട്ടുള്ള പ്രൊജക്ഷൻ നമ്മൾ ഡിഫൈൻ ചെയ്തെടുക്കുക. സോ വി ഗെറ്റ് എ വെരി ഗുഡ് റിസൾട്ട്. അപ്പോൾ അതിന് നമുക്ക് ഈ പറയുന്ന ഒരു കാർട്ടിലേജ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഈ ഉള്ള കാർട്ടിലേജിൽ നിന്ന് തികയുന്നില്ലെങ്കിൽ നമ്മൾ ആ കാർട്ടിലേജ് മറ്റു ഭാഗത്തു നിന്ന് ചിലപ്പോൾ എടുത്ത് ആ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടി വരാം. അത് പറഞ്ഞപ്പോഴാണ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്രോമ, ഒരു ആക്സിഡൻ്റ് ആയിട്ട് മുഖത്തിങ്ങനെ ഇടിച്ച് ട്രോമ ഉള്ളത്. ഇപ്പോൾ ഹെൽമെറ്റൊക്കെ ഉള്ള കാരണം വളരെ കുറഞ്ഞു, പക്ഷേ അതിന് മുമ്പ് വി യൂസ് ഗെറ്റ് ലോട്ട് ഓഫ് ട്രോമാസ്. ഇപ്പോൾ മൂക്കിൻ്റെ ഷേപ്പ് കംപ്ലീറ്റ് എല്ലൊടിഞ്ഞ് കാർട്ടിലേജും ഒടിഞ്ഞൊക്കെ ഒരു ഫ്ലാറ്റ് നോസൊക്കെ ആയിട്ട്, സാഡിൽ നോസൊക്കെ ആയിട്ട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അതിന് എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ കാർട്ടിലേജ്, ഓൾറെഡി ഉള്ള മൂക്കിൻ്റെ കാർട്ടിലേജ് നമുക്ക് അധികം വർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇറ്റ്സ് ഓൾറെഡി ഡാമേജ്. അതെ. അപ്പോൾ എക്സ്ട്രാ കാർട്ടിലേജ് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇൻ ദോസ് കേസസ് നമ്മൾ എവിടെ നിന്നാണ് കാർട്ടിലേജ് എടുക്കാറ്? കാർട്ടിലേജ് യൂഷ്വലി നമ്മുടെ റിബ്സ്, വാരിയല്ലിൽ നിന്നാണ് നമ്മൾ കാർട്ടിലേജ് എടുക്കാറ്. ബിക്കോസ് അതിൽ നമുക്ക് ആഡിക്വേറ്റ് സ്റ്റോക്ക് ഓഫ് കാർട്ടിലേജ് കിട്ടും. പിന്നെ അതിൽ കൂടാതെ ഇപ്പോൾ ഈ പറഞ്ഞൊരു കേസസ് ആണെങ്കിൽ വളരെ സിവിയർ ട്രോമ നമ്മൾ പ്രൈമറി ആയിട്ട്, അതായത് ഉടനെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വി ക്യാൻ ഗെറ്റ് എ ബെറ്റർ റിസൾട്ട് അവിടെ. കാരണം നമുക്ക് ആ ഒരു ഇമ്മീഡിയറ്റ് റീകൺസ്ട്രക്ഷൻ ഏറെക്കുറെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം ഇമ്മീഡിയറ്റ് ആണെങ്കിൽ എന്താ ട്രോമ എന്ന് ഉള്ളത് ആ സമയത്താണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതെ. അല്ലാണ്ട് എല്ലാം ചുരുങ്ങി സ്കാറായി Exactly. കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ പോകുമ്പോൾ ഇറ്റ്സ് ഓൾവേസ് എക്സാക്ട്ലി പ്രൈമറി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്ക് ചില പേഷ്യൻസ് വരാറുണ്ട് 6 മാസം 1 വർഷം മുമ്പൊക്കെ വളരെ സിവിയർ ആക്സിഡൻറ്റ് വന്നിട്ട് നമ്മുടെ മുഖം മൊത്തത്തിൽ ചതഞ്ഞു പോവുകയാണ്. അവർ ഈ പറഞ്ഞൊരു ടൈം പീരീഡ് കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ എല്ലാം ഈ സ്കാർ ഫോർമേഷൻ ഉണ്ടായിട്ട് നമുക്ക് ഈ ഭാഗമൊക്കെ വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്ത് അതിൻ്റെ വീതി, അതിൻ്റെ പ്രൊജക്ഷൻ എല്ലാം കിട്ടുക എന്ന് വെച്ചാൽ ഇറ്റ് ഈസ് വെരി ഡിഫിക്കൾട്ട്. അത് ഒരുപാട് പ്ലാനിങ് ചെയ്ത് ഡെഫിനറ്റ്ലി ഒരു ടീം വർക്കാണ്. വെറിൻ മാക്സിലോഫേഷ്യൽ, പ്ലാസ്റ്റിക്, ENT എല്ലാവരും ഇൻവോൾവ് ചെയ്യേണ്ട ഒരു ടീം വർക്കാണ് അത്തരം കേസസ്. അതിൽ ഈ പറഞ്ഞ റീകൺസ്ട്രക്ഷൻ ഡെഫിനറ്റ്ലി നമ്മൾ ഈ പറഞ്ഞ പോലെ റിബ് അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ഭാഗത്തുനിന്ന് എല്ലെടുത്ത് ആവശ്യമുള്ള നേസൽ സപ്പോർട്ട് ആൻഡ് അഡ്ജസൻറ്റ് സപ്പോർട്ടിന് വേണ്ടി വരും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ റിബ് കാർട്ടിലേജ് എടുക്കുന്നത്. റിബ് കാർട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാരിയലിലും മെയിൻ ഇവിടുത്തെ സ്റ്റേണം അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ചെറിയ സെഗ്മെൻ്റാണ് ഈ കോസ്റ്റൽ കാർട്ടിലേജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ റിബ് കാർട്ടിലേജ് എടുക്കുമ്പോൾ അത് ചെസ്റ്റിന് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുന്നുണ്ടോ? ലൈക്ക് നമ്മൾ ഇവിടുന്ന് ഒരു സാധനം എടുക്കുമ്പോൾ ഒരു ഡിഫക്റ്റ് ഉണ്ടാകുന്നത് അത് ഭാവിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകാം? അങ്ങനെ ഒരിക്കലും ഉണ്ടാവാറില്ല. പേഷ്യൻസ് വിൽ ബി അബ്സല്യൂട്ട്ലി നോർമൽ. അവർക്ക് ആഫ്റ്റർ സർട്ടൺ റിക്കവറി അവർക്ക് തിരിച്ച് ദേ ക്യാൻ ഗെറ്റ് ബാക്ക് ടു ദെയർ നോർമൽ ആക്ടിവിറ്റീസ്. ഇൻഫാക്ട് കുറച്ച് കഴിഞ്ഞാൽ ആ കാർട്ടിലേജ് കുറച്ച് ഓട്ടോമാറ്റിക്കലി റീഫോം ആവുകയും അതെ. തിരിച്ചുണ്ടാവുകയും ചെയ്യും. ഇൻഫാക്ട് വി ഹാഡ് ഒരു സ്റ്റേറ്റ് പ്ലെയർ ഉണ്ടായിരുന്നു നമുക്ക്, ബാഡ്മിൻ്റൺ പ്ലെയർ. ഹി ഹാഡ് കോസ്റ്റൽ കാർട്ടിലേജ് വെച്ചിട്ട് നമുക്ക് സാഡിൽ നോസ് ആയിരുന്നു, അത് റിപ്പയർ ചെയ്യേണ്ടി വന്നു. ആൻഡ് ഹി വെൻ ബാക്ക് ടു പ്ലേയിങ് ബാഡ്മിൻ്റൺ എന്ന് പറഞ്ഞാൽ അതെ. ഈ ഭാഗത്ത് ഭയങ്കര മൂവ്മെൻറ്റ് വരുന്ന സാധനം. ആൻഡ് ഈസ് ഏബിൾ ടു പ്ലേ കംഫർട്ട്. കുറച്ച് നാളത്തേക്ക് ഒരു ഡിഫിക്കൽറ്റി ഉണ്ടാവും, ഫോർ ദ ഫസ്റ്റ് മേ ബി ലൈക്ക് 1 വീക്ക് ഓർ സംതിങ്. പക്ഷെ അത് കഴിഞ്ഞാൽ ലോങ് ടേം പ്രശ്നങ്ങൾ ചെസ്റ്റിലോ ഒന്നും ഉണ്ടാവാറില്ല. അതെ. ഇപ്പോൾ ഫേഷ്യൽ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ട്. മാക്സിലോഫേഷ്യൽ സർജറി ഒക്കെ ചെയ്തിട്ട് ഫേസ് കുറേ വ്യത്യാസങ്ങളുണ്ട്. പാൻ ഫേഷ്യൽ ചേഞ്ചസ് ലൈക്ക് നെറ്റി ശരിയാക്കുക, മൂക്ക് ശരിയാക്കുക, അണ്ടർ ഐ സങ്കണ്ണസ്, അണ്ടർ ഐ ബാഗ്സ് ശരിയാക്കുക, താടിയലിൻ്റെ ഷേപ്പ് മാറ്റുക, ചീക്കിൽ ഇംപ്ലാന്റ് വെച്ച് കുറച്ചും കൂടി ഹെൽത്തി ആക്കുക. അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ ചിലപ്പോൾ ഒരുമിച്ചും ചെയ്യാറുണ്ട്. ലൈക്ക് ഇപ്പോൾ ഇൻ്റർനാഷണൽ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് പല പ്രാവശ്യം വന്നും പോയും വരാൻ പറ്റാത്തവർ നമ്മൾ ഒരുമിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ഡ്രാമാറ്റിക് ചേഞ്ച് ആയിരിക്കും. മീൻസ് വരുന്ന ആൾ എയർപോർട്ടിൽ ഇറങ്ങിയ ആളായിരിക്കില്ല തിരിച്ച് പോകുമ്പോൾ. ടു ദ പോയിന്റ് ദാറ്റ് ചിലപ്പോൾ ഐഫോണിൽ ഫേസ് റെക്കഗ്നിഷൻ വർക്ക് ചെയ്യാറുണ്ടാവില്ല, അല്ലെങ്കിൽ തിരിച്ച് ഇമിഗ്രേഷനിൽ പോകുമ്പോൾ അവർ പ്രൂഫ് ചോദിക്കും ഇയാൾ തന്നെ ഫസ്റ്റ് കോളിൽ കാണുന്നതാണ്. അപ്പോൾ
അങ്ങനത്തെ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ചിലർ നമ്മളത് ഇൻ്റർനാഷണൽ പേഷ്യൻസൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഡൊമസ്റ്റിക് പേഷ്യൻസ് അവർ വന്ന് ചോദിക്കുകയാണ് ഇത് ചെയ്താൽ ഞാൻ അല്ലാണ്ടായി മാറുമോ എന്ന്. വാട്ട് ഡു യു റിപ്ലൈ ഫോർ ദാറ്റ്? തീർച്ചയായിട്ടും ചേഞ്ച് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ റൈനോപ്ലാസ്റ്റി, ഒരു മൂക്കിൻ്റെ ഷേപ്പ് മാറ്റുമ്പോൾ, ഒരു വലിയ മൂക്ക് നമ്മൾ അതിൻ്റെ ഷേപ്പ് മാറ്റുമ്പോൾ, അല്ലെങ്കിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള വളരെ വലിയ ഹംപ് മാറ്റുമ്പോൾ, അത് തീർച്ചയായിട്ടും ഒരു ഗ്ലെയറിങ് ചേഞ്ച് ആയിരിക്കും മുഖത്ത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്മോൾ ചിൻ നമ്മളത് മുന്നോട്ട് കൊണ്ടുവരിക, ആ ചിൻ ഡെഫിനിഷൻ കൊണ്ടുവരുത്തുക, ദാറ്റ് ഓൾസോ മേക്സ് എ ബിഗ് ചേഞ്ച്. ഒരുപാട് മുന്നോട്ടിരിക്കുന്ന താടിയിൽ നമ്മൾ പുറകോട്ടെടുക്കുക, അഗൈൻ ഇതെല്ലാം ഫേസിൽ ഒരുപാട് ചേഞ്ച് വരുത്തുന്നതാണ്. ഒരു എസിമെട്രി, രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും സൈഡ് ഓഫ് ദ ഫേസ് ഇസ് നോട്ട് ഈക്വൽ. അത് നമ്മൾ കറക്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അഗൈൻ ദാറ്റ് ഈസ് ഓൾ ചേഞ്ച് വരും. അത് നമ്മൾ വി ആർ ഡൂയിങ് ഇറ്റ് ഫോർ എ ബെറ്റർ ചേഞ്ച്. ഡ്രമാറ്റിക് ചേഞ്ച് വരുമെങ്കിലും അതെ, ഒരാൾ വേറൊരാളാണോ എന്ന് അങ്ങനത്തെ റേഞ്ച് വരും. അങ്ങനെ വരുന്നു. അതെ. സച്ച് ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാക്കാറില്ല. അതും അങ്ങനെയല്ല. ഇറ്റ്സ് മോർ ലൈക്ക് നമ്മുടെ ഫേസ് കുറച്ചുകൂടി ഹാർമോണിയസ് ആവും. എക്സാക്ട്. ഫീച്ചേഴ്സ് മിക്ക ആൾക്കാരും ചോദിക്കുന്നത് ഫ്രണ്ട്സൊക്കെ വന്നോ എന്തോ മാറ്റം ഉണ്ടല്ലോ, എന്താ നീ ചെയ്തിരിക്കുന്നത്, അങ്ങനെ ഒരു ക്വസ്റ്റ്യനാണ് സാറിന് വരുന്നത്. അല്ലാണ്ട് ആരാണിത് അങ്ങനത്തെ സിനിമ കാണുന്ന പോലത്തെ ഒരു ഡയലോഗ് അല്ല അതിൽ വരുന്നത്. സോ ദാറ്റ് വേർഡ് ഇസ് ദ റൈറ്റ് വേർഡ്. ഹാർമോണിയസ് ഫേസിനാണ് നമ്മൾ ഈ സ്ട്രൈവ് ചെയ്യുന്നത്. ഈ ചെയ്യുന്ന എല്ലാ പ്രൊസീജിയറും ഈസ് ടു അച്ചീവ് ദാറ്റ്. ആൻഡ് നമ്മൾ വരുന്ന എല്ലാ പേഷ്യൻസിനോടും വി ആർ നോട്ട് പുഷിങ് സംതിങ് ദാറ്റ് ഈസ് ബാഡ് ഫോർ ദം ഇൻ എനി വേ, ഫങ്ഷണലി ഓർ ഇസ്തറ്റിക്കലി. ഭംഗിയോ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തിയിലോ മോശമായിട്ടൊരു കാര്യം നമ്മൾ പേഷ്യൻസിന് ചെയ്യുന്നില്ല. ഇവിടെ വി ആർ ട്രൈങ് ടു ഡു സംതിങ് ടു ഹാർമണൈസ് ദെയർ ഫേസ് ആൻഡ് ഇംപ്രൂവ് ഫങ്ഷൻ ഇഫ് റിക്വയർഡ് അറ്റ് ദാറ്റ്. അപ്പോൾ എക്സ്ട്രീം ട്രാൻസ്ഫോർമേഷൻസിലേക്ക് നമ്മൾ പോകാറില്ല. ലൈക്ക് ഈ ഗെറ്റ് ക്ലയൻസ്, എസ്പെഷ്യലി അത് NRIs ഒക്കെയാണ്, ഭയങ്കരമായിട്ട് ലിപ്പ് വലുതാക്കണമെന്ന്, ലൈക്ക് ആപ്പിൾ ലിപ്സ് പോലെ ഭയങ്കര വീർത്ത പില്ലോ ഫേസ് പോലെയൊക്കെ കുറേ ഫില്ലേഴ്സ് ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇങ്ങനെ തടിപ്പിക്കാനൊക്കെ പറയും. അപ്പോൾ നമ്മൾ സാറിന് ഡിക്ലൈൻ ചെയ്യാനാണ് പതിവ്, നമ്മൾ ചെയ്യാമെന്ന് പറയുന്നത്. പക്ഷേ വാട്ട് ദിസ് ഈസ്, ഐ നോ ദീസ് ആർ ഓൾ എക്സാഗറേറ്റഡ്, നാച്ചുറൽ അല്ലാന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഇന്ത്യയിലല്ല താമസിക്കുന്നത്, ദുബായിലാണ്. ഇത് അവിടെ വളരെ കോമൺ ആണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറച്ച്, ഞാൻ ഇവിടെ താമസിച്ചാലേ എനിക്ക് പ്രശ്നമുള്ളൂ, അവിടെ പോയാൽ കുഴപ്പമില്ല, അതുകൊണ്ട് ചെയ്തു തരും എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ബട്ട് യൂഷ്വലി വി ഡിനൈ ഇറ്റ്. കാരണം അത് വളരെ ഒരു അൺനാച്ചുറൽ, അത് ട്രെൻഡ്. ഐ ഡോണ്ട് പേഴ്സണലി, we don't support that trend. What is your opinion on that? Definitely. See, every patient that comes to us, I always tell them, even if it is younger patients who come for orthodontic correction, അവർക്ക് താടിയലിൻ്റെ സർജറി ചെയ്യണം. ബട്ട് അവർ അഫ്രൈഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേരൻസ് അഫ്രൈഡ് ആയിരിക്കാം, ദറ്റ് ഇത് എൻ്റെ കുഞ്ഞിൻ്റെ മുഖം മാറുന്നു, അല്ലെങ്കിൽ എൻ്റെ മുഖം ഇത് ഒരുപാട് മാറുമോ. അപ്പോൾ അങ്ങനെ ഞാൻ പറയുന്നതിൽ ഫസ്റ്റ് തിങ് ഇത് നമ്മൾ ഇൻസ്റ്റിൽ ചെയ്യേണ്ടത്, വൈ ആർ യു ഡൂയിങ് ദിസ്, ഇതെന്തിനാണ് ചെയ്യുന്നത്, ഈസ് ദിസ് അഫക്റ്റിംഗ് യുവർ സെൽഫ് കോൺഫിഡൻസ്. ഇറ്റ് ഈസ്. എന്നെ ഇത് ശരിക്കും ഇത് അഫക്റ്റ് ചെയ്യുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഈ നാട്ടിൽ, ഈ കൊച്ചി എന്ന് പറയുന്ന നാട്ടിൽ, ഓൾ ദ അഡ്വാൻസ്മെൻറ്റ്സ് ആർ ദെയർ ആൻഡ് സർജിക്കൽ എക്സ്പെർട്ടീസ് ഇസ് ദെയർ ടു കറക്റ്റ് ദാറ്റ്. യു ഡോണ്ട് ഹാവ് ടു ലിവ് വിത്ത് ദാറ്റ്. എനിക്കിതൊരു കുറവായിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. നമ്മളത് ചെയ്യുമ്പോൾ അതൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നൗ അത് എനിക്കൊരു പ്രോബ്ലമാണ്, എനിക്കിങ്ങനെ താടിയിൽ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മൂക്ക് ഇങ്ങനെ ഇരിപ്പുണ്ട്, എനിക്കതൊരു പ്രോബ്ലം അല്ല. നോ ബഡി ഈസ് ടെല്ലിങ് യു ദാറ്റ് യു ആർ ലുക്കിംഗ് ബാഡ്. അത് ആ ഒരു ഇത് ദ സെൽഫ് കോൺഫിഡൻസ് ഈസ് ഇൻ ദാറ്റ് പേഴ്സൺ. ചിലപ്പോൾ ആൾക്കാർ കൊണ്ടുവരാറുണ്ട്, ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് കൊണ്ടുവന്നിട്ട് അതെ ഇദ്ദേഹത്തിൻ്റെ മൂക്ക് മാറ്റണം എന്ന് പറയും. അപ്പോൾ നമ്മൾ കുട്ടിയോട് ചോദിക്കുമ്പോൾ പെൺകുട്ടിക്ക് ചിലപ്പോൾ ആക്ച്വലി ആ മൂക്കൊരു പ്രശ്നമേ ആയിരിക്കും. അതെ. അപ്പോൾ ആ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഷീ ഈസ് നോട്ട് ഗോയിങ് ടു ബി ഹാപ്പി. എക്സാക്ട്. കാരണം ദാറ്റ് ഈസ് നോട്ട് സംതിങ് ദാറ്റ് ഷീ വാണ്ട്സ്. എക്സാക്ട്. ദാറ്റ് ഈസ് സംതിങ് ദാറ്റ് അനദർ പേഴ്സൺ വാണ്ട്സ്. എക്സാക്ട്. അപ്പോൾ അങ്ങനത്തെ കേസിൽ വി പൊളൈറ്റ്ലി ഡിക്ലൈൻ. എക്സാക്ട്. വി മേക്ക് ദം അണ്ടർസ്റ്റാൻഡ് യുവർ നോസ് ഇസ് ഫൈൻ. അങ്ങനത്തെ ഒരു സാധനം ഇപ്പോൾ സെൽഫ് കോൺഫിഡൻസിനെയും ബാധിക്കുന്നില്ല. only thing is she wants to fit into that relationship. Yes. And that is not something that is going to define the relationship. Yes. We decline that. ഈ പറഞ്ഞ രണ്ട് സിനാറിയും വന്നിട്ടുണ്ട്, വേർ ദ പേഷ്യൻറ്റ്, അത് എസ്പെഷ്യലി യങ്ങർ പേഷ്യൻസിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മാരീഡ് പേഷ്യൻസ്, അവർ വന്നിട്ട് എനിക്ക് ഇത് ചെയ്യേണ്ട, ബട്ട് ദെയർ പേരൻസ് ഓർ സംബഡി വിൽ ബി കമ്മിങ് ആൻഡ് സെയിങ് ദറ്റ് ഇത് ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറയുന്നു. And I asked that patient that, do you have any problem? No, I don't have any problem. Okay.
സോ ദിസ് ഈസ് വാട്ട് ഇറ്റ് ഈസ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ ആസ് പെർ ഐഡിയൽ മെഷർമെൻറ്റ്സ് ഇതാണ്. ബട്ട് വി ആർ നോട്ട് ട്രീറ്റിംഗ് എക്സ്റേസ്. യു ആർ ഫൈൻ, ഷീ ഈസ് ഡൂയിങ് വെൽ ഇൻ സ്റ്റഡീസ്, ഡൂയിങ് വെൽ ഇൻ വർക്ക്, ഡൂയിങ് വെൽ ഇൻ ലൈഫ്, then what is the problem എന്നാണ്. ആൻഡ് the same thing reverse. The patient comes saying എനിക്കിത് ചെയ്യണം, but the parents or the husband or the wife will come and say that, see, I don't have any problem. എൻ്റെ കുഞ്ഞിന് എനിക്കൊരു പ്രോബ്ലം കാണുന്നില്ല, ഓർ എൻ്റെ വൈഫിന് ഞാൻ അവളിൽ ഒരു കുറവും കാണുന്നില്ല. പക്ഷെ പേഷ്യൻ്റ് പറയുന്നു ദിസ് ഈസ് എഫക്റ്റിംഗ് മീ. ആൻഡ് അവിടെ നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഡെഫിനറ്റ് ഇഷ്യൂ ഉണ്ട്, ഈ പറയുന്ന ഒരു ഡെഫിനറ്റ് തിങ് ഈസ് ദെയർ ദാറ്റ് ക്യാൻ ബി കറക്റ്റഡ്. അവിടെ വി ടെൽ ദം, ലുക്ക്, ദിസ് ഈസ് സംതിങ് ദാറ്റ് ഈസ് അഫക്റ്റിംഗ് ദം ഡീപ്ലി. അത് കറക്റ്റ് ചെയ്താൽ യു വിൽ ഗെറ്റ് എ ഗുഡ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് സിനാരിയും വരുന്നുണ്ട്. ആൻഡ് വി മസ്റ്റ് ബി വെരി ഒരു വളരെ ഹോളിസ്റ്റിക് ആയിട്ട് ജഡ്ജ് ചെയ്ത് അത് ഡീൽ ചെയ്യാൻ. പ്രൈമറി റെസ്പോൺസിബിലിറ്റി ഈസ് ടുവേർഡ്സ് ദ പേഷ്യന്റ്. യെസ്, ഡെഫിനറ്റ്ലി. നോട്ട് ടുവേർഡ്സ് ബൈസ്റ്റാൻഡർ, നോട്ട് ടുവേർഡ്സ് ദ എക്സ്റേ ഓർ CT സ്കാൻ. അതെ, നമ്മൾ ഫേസിലാണ് സർജറി ചെയ്യുന്നത്. ഫേഷ്യൽ സർജറിയിൽ നീരുണ്ടാവും. ആൻഡ് ഫേസ് ആണ് മോസ്റ്റ് എക്സ്പ്രസീവ് പാർട്ട് ഓഫ് യുവർ ബോഡി. അപ്പോൾ പലരുടെയും ചോദ്യം, നമ്മൾ ഫേഷ്യൽ സർജറി ചെയ്യുകയാണെങ്കിൽ അവരുടെ മാനറിസംസ് മാറുമോ, അവരുടെ ചിരി മാറുമോ, അല്ലെങ്കിൽ അവരുടെ എക്സ്പ്രഷൻസ് മാറുമോ എന്നുള്ളത്. അപ്പോൾ വാട്ട് യു ടെൽ ഫോർ ദാറ്റ്? സോ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇറ്റ് ഈസ് വാട്ട് ഡിഫൈൻസ് അസ്. നമ്മുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ, ചിരിക്കുക, ഫ്രൗൺ ചെയ്യുക, അതെല്ലാം ദാറ്റ് ഈസ് ഫേഷ്യൽ നെർവ് എന്ന് പറയുന്ന ഒരു നെർവാണ്. നമ്മുടെ രണ്ട് സൈഡിൽ നിന്നും ഒരു മെയിൻ നെർവ്സ് ആണ്. ചെവിയുടെ ബാക്കിൽ നിന്ന് വന്ന് ഇങ്ങനെ ബ്രാഞ്ച് ചെയ്ത് കൺട്രോൾ ചെയ്യുന്ന നെർവ്സ് ആണ്. അപ്പോൾ ഈ നെർവ്സ് ഒരു പ്ലെയിനിലുണ്ട്. അതായത് നമ്മുടെ സ്കിന്നും നമ്മുടെ ഉള്ളിൽ ടിഷ്യൂസും തമ്മിൽ ഇടയിലൊരു പ്ലെയിനിലാണ് ഈ നെർവ് ഉള്ളത്. അത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ആക്സിഡൻറ്റ് കേസസ്, വളരെ സിവിയർ ട്രോമ കേസസിൽ, നമ്മൾ ഈ പറഞ്ഞ ഡീപ്പ് ടിഷ്യൂ സർജറിയിൽ ഡീപ്പ് പ്ലെയിനിൽ പോകേണ്ട കേസസിൽ, എസ്പെഷ്യലി ഈ ജോയിൻറ്റ് ഫ്രാക്ചറായി, അത് നമ്മൾ ആ ഒരു പ്ലെയിനിലാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ആൻഡ് പാത്തോളജീസ്, അതായത് നമ്മുടെ സിസ്റ്റ്സ്, ട്യൂമേഴ്സ്, മാലിഗ്നൻസീസ്, അതെ, അവിടെയൊക്കെ ദീസ് നെർവ്സ് ആർ അറ്റ് റിസ്ക്. കാരണം നമുക്കൊരു നോർമൽ അനാട്ടമി അല്ല അവിടെ പലപ്പോഴും കിട്ടുന്നത്. ആൻഡ് നമ്മൾ ആ നെർവ് സഞ്ചരിക്കുന്ന ഏരിയയിൽ കൂടെ വേണം നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് നമ്മുടെ പ്രൊസീജിയർ ചെയ്യാനായിട്ട്. ആൻഡ് പേഷ്യൻസിനോട് നമ്മൾ ആ റിസ്ക് പറയും. വെയർ ദാറ്റ് റിസ്ക് ഇസ് ഹൈ നമ്മളത് പറയും, ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാകാം. ബട്ട് മോസ്റ്റ്ലി അതൊരു ട്രാൻസിയൻറ്റ്, അതായത് ഒരു ടെമ്പററി ഇഷ്യൂ ആയിരിക്കും. കാരണം വളരെ റെയറായിട്ട് നമ്മളൊരു നെർവ് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യൂ ഓർ വെയർ വി ഡാമേജ് ഇറ്റ് പെർമനൻ്റ്ലി. പലപ്പോഴും നമ്മൾ ഈ ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഒരു ചെറിയ വളരെ ലിമിറ്റഡ് സ്പേസ് ആണ്. ആ സ്പേസ് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് വേണം പല മണിക്കൂറിൻ്റെ പ്രൊസീജിയർ ചെയ്യാൻ. അപ്പോൾ അവിടെ ഈ സ്ട്രെച്ച് കാരണം നെർവ് വീക്ക്നെസ് വരാം. അപ്പോൾ ചിലപ്പോൾ ഈ ചിരിക്കുമ്പോൾ ഈ ഭാഗത്തൊരു ചുണ്ടിൻ്റെ വീക്ക്നെസ് വരാം, കണ്ണടയ്ക്കുമ്പോൾ കണ്ണടയ്ക്കുന്നതിൻ്റെ വീക്ക്നെസ് വരാം. സോ ദാറ്റ് ഈസ് ഓൾ റിസ്ക് വിത്ത് സർട്ടൺ പ്രൊസീജിയേഴ്സ് ആൻഡ് വിച്ച് മോസ്റ്റ്ലി ഈസ് ടെമ്പററി. യൂഷ്വലി ഒരു 6 weeks to 12 weeks ഒക്കെ ആകുമ്പോഴേക്കും, അതെ, 1.5 മാസം 2 മാസം 3 മാസം ഒക്കെ ആകുമ്പോഴേക്കും ശരിയാവാറാണ് നമ്മൾ കാണുന്നത്. അതിൽ വൺ ഇമ്പോർട്ടൻറ്റ് തിങ് നമ്മൾ റൈനോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ചിരി, കാരണം ഇത്രയും ഭാഗത്ത് നീരുണ്ടാവും, മൂക്കിനും ലിപ്പിൻ്റെ കുറച്ച് ഭാഗത്തും നീരുള്ളപ്പോൾ അപ്പർ ലിപ്പ് ചിരിക്കുമ്പോൾ വിടർന്ന് ചിലപ്പോൾ വരില്ല. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് സ്മൈൽ എന്ന് പറയും, അതായത് ഒരു ഫോഴ്സ്ഡ് ആയ ഒരു പൊളൈറ്റ് ഒരു ഇങ്ങനത്തെ സ്മൈലായിട്ട് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ ദാറ്റ് ഇസ് സംതിങ് ദാറ്റ് യു ഓൾവേസ് ടെൽ ദം. അതായത് ഈ പ്ലാസ്റ്റിക് സ്മൈൽ എന്നുള്ളത് നീര് കാരണമാണ്, എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ സാധാരണ ഒരു ഫ്യൂ വീക്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നീര് മാറുമ്പോൾ അവരുടെ ചിരി കംപ്ലീറ്റ് നോർമലായിട്ട് വരും. കാരണം മസിൽ നമ്മളത് അവിടെ ഡാമേജ് ചെയ്യുന്ന മസിലോ നെർവോ ഡാമേജ് ചെയ്യുന്നില്ല. ഇറ്റ്സ് ജസ്റ്റ് ബിക്കോസ് ആ നീരുള്ള കാരണമുള്ള ചുണ്ടിൻ്റെ ഒരു സ്റ്റിഫ്നെസ് മാത്രമാണ്. അതെ, അത് പേഷ്യൻസ് ചിലപ്പോൾ പാനിക് ചെയ്യും. അവർ ആദ്യം കാണുമ്പോൾ പെട്ടെന്നൊരു പാനിക് ആയിരിക്കും, എൻ്റെ ചുണ്ട് മൂവ് ചെയ്യുന്നില്ല, അങ്ങനെ പറയാതെ ആ സാധനം കാണുമ്പോൾ they might completely freak out. അതെ, ഇത് എൻ്റെ ലൈഫിന് ഇങ്ങനെ ആവുമോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അൺഫോർച്ചുനേറ്റ്ലി. പക്ഷേ ദീസ് ആർ ഓൾ തിങ്സ് ലേറ്റർ കുറച്ച് ആഴ്ച കഴിയുമ്പോൾ വി ലാഫ് അബൌട്ട് ഇറ്റ്, ഇതിനെപ്പറ്റി. പക്ഷേ നേരത്തെ പറഞ്ഞാൽ വി ക്യാൻ അവോയ്ഡ് ദീസ് ഒരു പാനിക് സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. റൈനോപ്ലാസ്റ്റി സർജറി, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹംപ് നോസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബോണിനെ കട്ട് ചെയ്യും, കാർട്ടിലേജിനെ കട്ട് ചെയ്യും, സ്കിൻ ഇത്രയും ഭാഗം നമ്മൾ പൊക്കിയിട്ടാണ് ഈ മൂക്കിൻ്റെ അകത്ത് സർജറി ഫുൾ ചെയ്യുന്നത്. ചിലപ്പോൾ ബോൺ നമ്മൾ ഈ 2 ഭാഗത്തും ഫ്രാക്ചർ ചെയ്തിട്ട് മൂക്കിനെ നാരോ ആക്കാൻ വേണ്ടി ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ
വളരെ ഒരു എന്താ പറയുക വെരി പെയിൻഫുൾ ആയ ഒരു പ്രൊസീജിയർ പോലെ തോന്നുന്നത്. ഭീകരമായ സ്കിന്ന്, കാർട്ടിലേജ്, ബോണി നമ്മൾ ഒടിക്കുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ മോസ്റ്റ് പീപ്പിൾ ആർ അഫ്രൈഡ് അബൌട്ട് പെയിൻ. അപ്പോൾ സർജറിയുടെ സമയത്തും പെയിൻ ഉണ്ടാകുമോ, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എനിക്ക് പെയിൻ ഉണ്ടാകുമോ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ പെയിൻ ഉണ്ടാവും, എത്ര ദിവസം പെയിൻ ഉണ്ടാവും എന്നുള്ളതൊക്കെയാണ് മെയിൻ ക്വസ്റ്റ്യൻസ്. അപ്പോൾ വാട്ട് ഡു യു ആക്ച്വലി സീ, റിയലിസ്റ്റിക്കലി എന്താണ് നമ്മൾ കാണാറ്? റിയലിസ്റ്റിക്കലി വളരെ കംഫർട്ടബിളായിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിൻ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് വെരി മിനിമൽ. പെയിൻ മാനേജ്മെൻറ്റ് ഇസ് ക്വൈറ്റ് അഡിക്വേറ്റ്. നമ്മൾ വളരെ എക്സ്ട്രീം പെയിൻ മാനേജ്മെൻ്റ് ഒന്നും ഒരിക്കലും ചെയ്യേണ്ടി വരാറില്ല. ആൻഡ് ഡ്യൂറിങ് പ്രൊസീജിയർ അത് കംപ്ലീറ്റ് ജനറൽ അനസ്തീഷ്യ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്. പേഷ്യൻറ്റിന് സമയത്ത് അവർക്കൊന്നും അറിയാൻ പോകുന്നില്ല. അതെ, യു ആർ ഗോയിങ് ടു സ്ലീപ്പ് ആൻഡ് വേക്കിംഗ് അപ്പ്. ഒരു ഡ്രസ്സിങ് ഉണ്ടാവും. ആകെ കൂടെ ഉള്ളൊരു ഡിസ്കംഫേർട്ട് എന്ന് പറയാനായിട്ട് കുറച്ച് ദിവസം ആ മൂക്കിൻ്റെ അകത്തിരിക്കുന്ന ഒരു ഡ്രസ്സിങ് ആണ്. അത് ഇറ്റ്സ് ജസ്റ്റ് ഫ്യൂ ഡേയ്സ്. അതെ, അത് കഴിഞ്ഞ് അത് ഊരുവാണ്. അല്ലാതെ ഒരു പെയിൻ ഫാക്ടർ എന്ന് പറയാനായിട്ട് ഇവിടെ അങ്ങനെ ഒരു റോൾ ഇല്ല. നമ്മൾ പെയിൻ നമ്മൾ പറയുന്നത് ഓൺ എ സ്കെയിൽ ഓഫ് 0 to 10 ആണ്. 0 is no pain, 10 is the most severe pain you ever experienced in your life. മിക്ക ആൾക്കാർ റൈനോപ്ലാസ്റ്റിക് തരുന്ന സ്കോർ 2 or 3 ഒക്കെ ഉള്ളൂ. വെരി മിനിമൽ പെയിൻ. അതായത് മരുന്ന് ടാബ്ലറ്റ് കഴിച്ചാൽ മാറുന്ന പെയിൻ മാത്രമല്ല, ആരും അങ്ങനെ പെയിൻ ഭയങ്കരമായിട്ട് പറയാറില്ല. അതുള്ളി ഡിസ്കംഫർട്ട് മൂക്കിൻ്റെ അകത്ത് ആ ഡ്രസ്സിങ് ഇരിക്കുന്നതാണ് ഒരു സ്റ്റഫി ഫീലിംഗ് കിട്ടും, ഒരാടെ മൂക്ക് അടഞ്ഞൊരു ഫീൽ കിട്ടും. അതാണ് മിക്ക ആൾക്കാർക്കുള്ളൊരു ഇഷ്യൂ. അല്ലാണ്ട് ഒരു പെയിൻ ഇസ് നമ്മൾ ഇത്രയും ചെയ്യുമെങ്കിലും സർപ്രൈസിംഗ്ലി ദ പെയിൻ ഈസ് വെരി ലിറ്റിൽ. ഫേഷ്യൽ സർജറി ചെയ്യുമ്പോൾ സർജറി കഴിഞ്ഞ് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യണം എന്നാണ് പേഷ്യൻറ്റിനോട് പറയുന്നത്. പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ, വാട്ട് ക്യാൻ ദേ ഡു, അവരുടെ സ്വെല്ലിംഗ് എപ്പോൾ മാറും, റിട്ടേൺ ടു വർക്ക് എപ്പോൾ പറ്റും, അപ്പോൾ ആക്ട്രസസ് ഒക്കെ ആണെങ്കിൽ റിട്ടേൺ ടു ദെയർ എക്സ്പ്രഷൻസ് ഒക്കെ എപ്പോൾ ശരിയാവും, ജിമ്മിൽ എപ്പോൾ പോകാൻ പറ്റും എന്നുള്ള, അവരുടെ ഓൾ നോർമൽ റുട്ടീൻ തിങ്സ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള പറ്റി വാട്ട് ഇസ് ദ എക്സ്പെക്റ്റഡ് ടൈം ലൈൻ. അഗൈൻ ഇതെല്ലാം ഡിപ്പെൻഡ്സ് ഓൺ ദ കൈൻഡ് ഓഫ് പ്രൊസീജിയർ. നമ്മളിപ്പോൾ സിമ്പിൾ ഡേ കെയർ പ്രൊസീജിയേഴ്സ് ചെയ്യുന്നു, നേരത്തെ പറഞ്ഞു സിമ്പിൾ ബ്ലെഫറോപ്ലാസ്റ്റി, സിമ്പിൾ തിങ്സ് ചെയ്യുന്നത് നമ്മൾ ഒരു ക്വിക്കർ റിക്കവറി ഉണ്ടാവും. എത്രയും പെട്ടെന്ന് വിത്തിൻ അണ്ടർ ഒരു 2 weeks or 2 to 3 weeks മാക്സിമത്തിനുള്ളിൽ പേഷ്യൻസ് ക്യാൻ ഗെറ്റ് ബാക്ക് ടു ദെയർ നോർമൽ റൂട്ടീൻ. ഇഫ് യു ആർ ഗോയിങ് ഇൻ ടു മോർ ഒരു എസ്പെഷ്യലി ബോൺ കറക്റ്റ് ചെയ്യുന്ന സർജറീസ്, ഈ പറഞ്ഞ ജോ കറക്റ്റീവ് സർജറീസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ റിക്കവറി ഈസ് മോർ. കാരണം നമ്മളിപ്പോൾ ആ ബോൺ യുണൈറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊരു ഹീലായി വരാനായിട്ട് ഇറ്റ് ടേക്സ് 6 months ടോട്ടൽ. പക്ഷേ ഒരു 1 month റെസ്റ്റ് വേണം ഇൻ ടേംസ് ഓഫ് നമ്മൾ ഡയറ്റ് ആൻഡ് ഈ പറയുന്ന ഫിസിക്കൽ ആക്ടിവിറ്റി എല്ലാം 1 month റെസ്റ്റ് വേണം ഫോർ ഇറ്റ് ടു സെറ്റിൽ ഡൗൺ. പക്ഷേ ഈ ഫേസ് ഒരു റീമോഡലിംഗ് ഉണ്ട്. നമ്മൾ പുറമേ കാണുന്നേക്കാളും ഉള്ളിലൊരു ഫേഷ്യൽ റീമോഡലിംഗ് ഉണ്ട്. സോ ഇപ്പോൾ കാണുന്ന ഒരു റിസൾട്ട് ആയിരിക്കില്ല ഒരു 2 months അല്ലെങ്കിൽ 3 months ഓർ 6 months പോലും കഴിഞ്ഞിട്ട് കാണുന്നതായിരിക്കും ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് എത്തുന്നത്. സോ ഡിപ്പെൻഡിങ് ഓൺ ദി കൈൻഡ് ഓഫ് സർജറി ഡൺ, ദ മോർ എക്സ്റ്റെൻസീവ് സർജറി എസ്പെഷ്യലി ബോൺ റിലേറ്റഡ് സർജറീസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ റിക്കവറി കുറേ കൂടെ കൂട്ടും. ഫേഷ്യൽ പ്ലാസ്റ്റിക് സർജറി വളരെ കോമൺ ആയ സർജറിയാണ്. ഇതിൽ പലപ്പോഴും നമ്മൾ പ്ലാസ്റ്റിക് സർജൻസും മാക്സിലോഫേഷ്യൽ സർജൻസും ഒരുമിച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം അതിൽ 2 വേൾഡിൻ്റെയും എക്സ്പെർട്ടീസ് ഒരുമിച്ചിട്ടാൽ ദ റിസൾട്ട് ഈസ് മച്ച് ബെറ്റർ. അപ്പോൾ ഡോക്ടർ മനു ആൻഡ് അസ്, ഡോക്ടർ മധു, വി ഓൾ ഓപ്പറേറ്റ് ടുഗെദർ. അപ്പോൾ ഇങ്ങനത്തെ ഡിഫിക്കൽട്ട് കേസ് എല്ലാം വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു ടീമായിട്ടാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആൻഡ് വി ഷെയർ എ വെരി ഗുഡ് camaraderie among us. There is a very good work ethics among us. അപ്പോൾ വി ജസ്റ്റ് ടുഡേസ് സൂപ്പർഷ്യലായിട്ട് ഫേഷ്യൽ റുട്ടീൻ ഫേഷ്യൽ പ്രൊസീജിയേഴ്സിനെ പറ്റി നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കിം ചെയ്ത് പോയിട്ടേ ഉള്ളൂ. എസ്പെഷ്യലി TMJ ഒക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട സാധനമാണ്. ബിക്കോസ് ഓഫ് ടൈം ഷോർട്ടേജ് വി ഹാവ് ജസ്റ്റ് ടച്ച്ഡ് അപ്പോൺ ഇറ്റ്. അപ്പോൾ if you have any doubts or if you want us to discuss about one topic in particular more in depth, you can put in the comments or just DM us. നമുക്ക് ആ ടോപ്പിക്ക് മാത്രം കുറച്ചും കൂടി എൻഹാൻസ് ചെയ്ത് ചെയ്യാം, ലൈക്ക് ദ ടോപ്പിക്സ് ഓഫ് ഇൻട്രസ്റ്റ് ദാറ്റ് യു വുഡ് വാണ്ട് us to discuss in detail. So thank you Dr. Manu, thank you for your time. And next episode നമുക്ക് കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ബേസ്ഡ് ഓൺ ദ റിക്വയർമെന്റ്സ് കുറച്ചും കൂടി സ്ട്രീം ലൈൻ. തീർച്ചയായിട്ടും. താങ്ക് യു.